നമസ്കാരം പ്രിയപ്പെട്ടവരെ, കളകാഞ്ചിയിലേക്ക് സ്വാഗതം. കളകാഞ്ചിയിൽ ഇന്ന് വയലാറിൻ്റെ പണ്ടൊരു കാക്ക ഏകാദശി നോറ്റു എന്ന കവിത കേൾക്കാം. വയലാറിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ കവിതകളെ കുറിച്ചും എത്ര കേട്ടാലും പറഞ്ഞാലും കവിത ഇഷ്ടപ്പെടുന്നവർക്ക് മതിയാവുകയില്ല. വളരെ ലളിതവും ഹൃദ്യവുമായ ധാരാളം കവിതകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതൊക്കെ അക്ഷരജ്ഞാനം ഇല്ലാത്തവർക്ക് പോലും ആസ്വദിക്കാൻ കഴിയുന്നതായിരുന്നു. എന്നാൽ പണ്ഡിതന്മാർക്ക് പോലും ഡിക്ഷണറിയുടെ സഹായം ഇല്ലാതെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയാത്ത പദങ്ങളൊക്കെ ഉള്ള കവിതകളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇന്നും മലയാളിയുടെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമാഗാനം പോലും കേൾക്കാത്ത ദിവസം ഉണ്ടാകുകയില്ല. ഈ പണ്ടൊരു കാക്ക ഏകാദശി നോറ്റു എന്ന കവിത വളരെ ഹൃദ്യവും ലളിതവും ഒരു ഗുണപാഠം നൽകുന്നതുമാണ്. കുട്ടികൾക്ക് ചെറിയ വിശദീകരണമൊക്കെ കൊടുത്ത് പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് മനസ്സിലാവും, അവർ പെട്ടെന്ന് പഠിച്ചോളും. ഒരാൾ ഒരു കാര്യം വളരെ ആത്മാർത്ഥതയോടുകൂടി ചെയ്തു, അതിൻ്റെ ഫലവും അയാൾക്ക് കിട്ടി. അത് കണ്ട് മറ്റൊരാൾ അതേ കാര്യം ആർത്തിമൂത്ത് ഒരു ആത്മാർത്ഥതയും ഇല്ലാതെ ചെയ്തപ്പോൾ ഉണ്ടായ ദുരന്തം, അതാണ് ഈ കവിതയുടെ പ്രമേയം. നമുക്ക് കവിത കേൾക്കാം. ഏഴിലം കാട്ടിൽ പണ്ടൊരു കാക്ക ഏകാദശി നോറ്റു. ഏഴര വെളുപ്പിനുണർന്നു പിന്നെ ഏഴെട്ടു നാഴിക പറന്നു. പോകും വഴിക്ക് തുടിച്ചു കുളിക്കാൻ ഭാരതപ്പുഴയിലിറങ്ങി. കുളിച്ചു നീന്തി കയറുമ്പോൾ ഒലിച്ചു പോയി പുഴയിൽ. കാലിട്ടു തുഴഞ്ഞപ്പോൾ കാലിലു കിട്ടി നാലഞ്ചു പൊന്നിൻ കിങ്ങിണി. കൈയിട്ടു തുഴഞ്ഞപ്പോൾ കയ്യിൽ കിട്ടി കല്ലു പതിച്ചൊരു കങ്കണം. ചിറകിട്ടു തുഴഞ്ഞപ്പോൾ ചിറകിലുടക്കി ചിത്രവർണ്ണത്തൂവാല. തലയിട്ട് തുഴഞ്ഞപ്പോൾ തലയിൽ കിട്ടി തങ്കക്കസവ് തലപ്പാവ്. കുളിച്ചു തോർത്തി കയറി കാക്ക ഗുരുവായൂർക്ക് പറന്നു. ഗുരുവായൂരേ അരയാൽ കൊമ്പിൽ തിരുനാമം ചൊല്ലിയിരുന്നു. അടുത്ത കൂട്ടിലെ കാവതി കാക്ക അതു കണ്ടേകാദശി നോറ്റു. ഏഴര വെളുപ്പിനുണർന്നില്ല നേരമേഴെട്ടു നാഴിക പുലർന്നു. വടക്കൻ കാട്ടിലെ പനനൂങ്കും തിന്നു വെയിലും കൊണ്ടു പറന്നു. പോകും വഴിക്ക് തുടിച്ചു കുളിക്കാൻ ഭാരതപ്പുഴയിലിറങ്ങി. ഓളപ്പാത്തിയിൽ ഒലിച്ചു പോകാൻ ഒത്തിരി നീന്തി നടന്നു. കാലിട്ട് തുഴഞ്ഞപ്പോൾ കാലിൽ കൊത്തി കാരിയും കൂരിയും പൂമീനും. കൈയിട്ട് തുഴഞ്ഞപ്പോൾ കയ്യിലുടക്കി കറുത്തു നീണ്ടൊരു നീർക്കോലി. ചിറകിട്ട് തുഴഞ്ഞപ്പോൾ ചിറകിന്നു വീണു ചുറ്റിയെറിഞ്ഞൊരു വീശുവല. പിറ്റേന്നു വെളുപ്പിന് കാക്കകൾ പുഴയുടെ മറ്റേ കരയിൽ കൂടി. കടവിൽ ചത്തുമലച്ചു കിടക്കുന്നു കൊതിയൻ കാവതി കാക്ക. പിറ്റേന്നു വെളുപ്പിന് കാക്കകൾ പുഴയുടെ മറ്റേ കരയിൽ കൂടി. കടവിൽ ചത്തു
കാവതി കാക്കാ.